കോഴിക്കോട് പേരാമ്പ്രയിൽ ഈ പറഞ്ഞതുപോലെ മോഷണ ശ്രമത്തിനിടെ യുവതിയെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായിട്ടാണ് വരുന്ന വഴിയാണ് ഇയാൾ ഈ കൃത്യം നടത്തിയത്. മലപ്പുറം സ്വദേശിയായ പ്രതിക്കെതിരെ 55 കേസുകളുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. കെ എം ബിജുവിലേക്ക്. ബിജു, ഇത് ഈ ഒരു കൊലപാതകം മുട്ടറ്റം മാത്രമുള്ള വെള്ളത്തിൽ ഇത്തരത്തിലൊരു മുങ്ങിമരണം ഉണ്ടാവില്ല, അതിന് പിന്നിൽ സംശയിക്കത്തക്കതായ പല കാരണങ്ങളുമുണ്ടെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ സംശയമുണ്ടായിരുന്നതോടൊപ്പം ഈ ഒരു ജലത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തുള്ള ചെളിയാണ് പോസ്റ്റ്മോർട്ടത്തിലൂടെ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായപ്പോഴും ഈ കൊലപാതകത്തിനുള്ള സാധ്യതകൾ അവശേഷിച്ചിരുന്നു. എത്ര ക്രൂരമായിട്ടാണ് ഇയാൾ ഈ കൃത്യം ചെയ്തത്? ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു? ഷിയാസ് മുജീബ് റഹ്മാൻ എന്ന ആളാണ് പ്രതി. ഇയാള് കൊണ്ടോട്ടി സ്വദേശിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഈ കൃത്യം പ്രതി കൃത്യം നടത്തിയ സ്ഥലമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ ചെറിയൊരു തോടാണ്, മുട്ടറ്റം പോലും അതിൽ വെള്ളമില്ല. ഏറെക്കുറെ ഈ ഭാഗത്ത് വെച്ചാണ് ഈ പ്രതി കൊലപാതകം നടത്തിയത് എന്നാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അതിനുശേഷം ഒരു 10-20 മീറ്റർ അപ്പുറം ഒഴുകിപ്പോയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഇവിടെ നിന്നും ഏറെക്കുറെ ഒരു 5 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ അവരുടെ വീട്ടിലേക്ക്. പ്രദേശവാസികൾ നമ്മോട് ചേരുന്നു. ഈ വഴിയാണോ വന്നത്? ആ, ഈ വഴിയാണ് വന്നത്. ഏകദേശം പിന്നെ 9:30 വിട്ടുനിറങ്ങി പിന്നെ നടന്നു വരിക. അപ്പം നടന്നു വരുന്നേരം തൊട്ട മേലെ നിന്നാണ് ഈ വണ്ടിയും കയറ്റുന്നത്. അപ്പോൾ വണ്ടിയും കയറ്റി ഇവിടെ വെച്ച് ഇത് ചെയ്യുന്നത്. ആളുകളൊന്നും തൊട്ടടുത്ത് വീടൊക്കെ ഉണ്ടായിരുന്നില്ല, ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ഈ സ്ഥലത്ത്. അന്ന് വീട്ടിൽ ആളില്ല. അവിടെ ഇവിടെ പിന്നെ ബന്ധു വീട്ടിൽ പോയായിരുന്നു അവര്. അന്ന് ആ സമയത്ത് ഇവിടെ ആളില്ല, വീട്ടിൽ ആളില്ല. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതകമായി പോയില്ല. അതെ അതെ അതെ, ഭയങ്കര കൊലപാതകം. എല്ലാവർക്കും ഭയങ്കര ഇതുണ്ട്. എത്ര മണിക്കാണ് നമ്മൾ ഈ മൃതദേഹം കണ്ടത്? ഒരു 2:30 12 മണി 12 മണി കണ്ടത്. ഇവിടുന്നൊരു 50 മീറ്ററിൻ്റെ ഉള്ളില്, 50 മീറ്ററൊക്കെ ഉണ്ടാവും. 50 മീറ്റർ അകലെയാണ് കണ്ടത് മൃതദേഹം. എന്തായാലും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കൃത്യം നടന്നതെന്നും ഏറെക്കുറെ ഒരു 100 മീറ്റർ പിന്നിൽ ഒരു വീട് കാണാം. അതേപോലെ തന്നെ തൊട്ടുപുറം വയലിൻ്റെ അക്കുറയും ഒക്കെ വീടുണ്ട്. അത്രയും ജനവാസ മേഖലയായ ഒരു സ്ഥലത്താണ് പ്രതി ഇത്രയും ക്രൂരമായ ഒരു കൃത്യം നടത്തിയത്. നാട്ടുകാർക്ക് റോഡാണ് കണ്ടുപരിചയമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിന് മുമ്പ് ആ ഒരു പരിസരത്ത് കണ്ട പരിചയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിന്റെ എന്തെങ്കിലും CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ? നമുക്ക് എന്തെങ്കിലും നമുക്കൊന്നും അറിയില്ല. പോലീസ് ഇയാളുടെ മുൻപ് നമ്മൾ ഇവിടെ എവിടെയും കണ്ട് പരിചയമാക്കൽ അങ്ങനെ എന്തുണ്ടായിരുന്നു? പരിചയം കാര്യങ്ങളൊന്നുമില്ല. ഹെൽമെറ്റ് ഒക്കെ വെച്ചതുകൊണ്ട് തീരെ മനസ്സിലാവുന്നില്ല. കയ്യുറയൊക്കെ ഉണ്ട്, തീരെ മനസ്സിലാകാത്തൊരവസ്ഥ. ഇയാളുടെ ഹെൽമെറ്റ് ഇങ്ങനെ താത്തിയിട്ടിക്ക്, ഇത് മാസ്ക് ഉണ്ട്. അതുകൊണ്ടുപെട്ട കാര്യം, ഇയാൾ മട്ടന്നൂരിൽ നിന്ന് തിരിച്ച് കൊണ്ടോട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് കൃത്യം നടത്തിയത്. അപ്പൊ ഈ ഭാഗത്ത് എത്താൻ എന്തായിരിക്കും കാരണം? കാരണം ഇത് പ്രധാനപ്പെട്ട റോഡല്ലല്ലോ. ചിലപ്പോൾ ഇതിൽ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കുന്ന പറയുന്നത്. അപ്പോൾ ഇവിടെ നടന്നു വരുന്ന ശ്രദ്ധയെ പെട്ടിക്കുണ്ടാവും, തിരിച്ചങ്ങോട്ട് തന്നെ പോയതായിരിക്കും. ആ മെയിൻ റോഡിൽ വണ്ടി നിർത്തിയിരിക്കുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. മെയിൻ റോഡിൽ ഇങ്ങോട്ട് ഇറങ്ങുന്ന അവിടെ ആ ടൈലിൻ്റെ വീടിന് എടുത്ത് കുറച്ചേരം നിർത്തിയിട്ടില്ലേ ബൈക്കും കൊണ്ട്. പ്രതി 2-3 തവണ ഈ റോഡിൽ കൂടെ പോയിട്ടുണ്ട്. അല്ലാണ്ട് പ്രതി വീണ്ടും പോയി 100-200 മീറ്റർ അകലെ നിന്നാണ്. ഏകദേശം 200-250 മീറ്റർ അകലെ നിന്നാണ് ഈ പറയുന്ന കയറ്റിയത്. അവര് അംബിക എന്ന് പറയുന്ന സാനു. നിലവിളി ശബ്ദമൊക്കെ കേട്ടിരുന്നു? ഒന്നുമില്ല. ഇത് എങ്ങനെയാ ചെയ്തതെന്നുള്ള ഇപ്പൊ അറിയാനാ, കല്ലെടുത്ത് കുത്തിയതോ പിന്നെ വേറെ എന്തോ കൊണ്ട് അടിച്ചോ എന്ന് കൃത്യമായിട്ട് പറയാനാവില്ല. അതൊക്കെ ഇനിയിപ്പം പോലീസിന്റെ അന്വേഷണത്തിൽ പുറത്തു വരുമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് കാത്തിരിക്കുകയാണ്. എന്നാലും ഇവിടെ വലിയ ആൾക്കൂട്ടം തടിച്ചുകൂടിയിട്ടുണ്ട്. തെളിവെടുപ്പുൾപ്പെടെയുള്ള നടപടികൾ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രദേശം ഇത്രയും ദാരുണമായ ഒരു കൊലപാതകം നടക്കുന്നതും. ഈ നാട്ടുകാർ പറയുന്ന കാര്യങ്ങളും ഇതുവരെയുള്ള ഒരു സാഹചര്യങ്ങളിൽ നിന്ന് പോലീസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഇയാൾ മുൻകൂട്ടി അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇത്തരത്തിലൊരു ക്രൂരകൃത്യം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് പോലുള്ള ചില സാഹചര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. കാരണം 2-3 തവണ അതേ റോഡിലൂടെ വന്നു പോവുക, മട്ടന്നൂരിൽ നിന്ന് ആൾപ്പാർപ്പില്ലാത്ത ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തു കൂടി വരിക, എന്നിട്ട് ബൈക്കിൽ ആ ഒരു യുവതിയെ കയറ്റുക, ഇത്തരത്തിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്ത തരത്തിലാണ് ഈ ഒരു കൊലപാതകത്തിന്റെ രീതി. ഷിയാസ് ഒറ്റപ്പെട്ട സ്ഥലമല്ല ഇത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അതാണ് ഇതിന് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. ഇതിന് ചുറ്റും വട്ടുമൊക്കെ വീടുകൾ ഉണ്ട്.
അത്തരം ജനവാസ മേഖലയിൽ ഇത്രയും വലിയൊരു കൃത്യം നടത്താൻ ഈ പ്രതിക്ക് ധൈര്യമുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. 55 കേസുകളുള്ള ആളാണ് ഈ മുജീബ് റഹ്മാൻ. കൊണ്ടോട്ടി സ്വദേശിയാണ് ഇയാൾ. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. 55 കേസുകൾ ഭൂരിഭാഗവും മോഷണമാണ്. മാത്രമല്ല പോലീസ് പറയുന്നത് ഇയാൾക്കെതിരെ സമാനമായ രീതിയിൽ ഇങ്ങനെ സ്ത്രീകളെ ലിഫ്റ്റ് നൽകി ബലാത്സംഗം ചെയ്തതുൾപ്പെടെയുള്ള കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. അത്തരം കേസുകളും ഒക്കെ ഉള്ള പ്രതിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ധൈര്യപൂർവ്വം ഇത്തരം ഒരു പട്ടാപ്പകൽ ഇത്രയും ജനവാസമായ ഒരു മേഖലയിൽ ഒരു സ്ത്രീയെ ലിഫ്റ്റിൽ കയറ്റി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ഇത്രയും ദാരുണമായി കൊലപ്പെടുത്താൻ ഒരു ധൈര്യം നൽകിയിട്ടുണ്ടാവുക. മാത്രമല്ല ഈ ഇവിടെ നിന്നും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട പ്രതി ഈ ആഭരണങ്ങൾ നേരെ കൊണ്ടോട്ടിയിൽ കൊണ്ടു എടമറയിൽ ഈ ബൈക്ക് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. അതോടൊപ്പം തന്നെ വീട്ടിൽ പ്രതി എത്തിയപ്പോൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. വീട്ടിൽ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കാൻ പോലീസ് എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിരോധം ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ പ്രതിരോധത്തിനിടയിൽ ഒരു പോലീസുകാരന് കൈക്ക് കുത്തേറ്റു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും എടമണ്ണപ്പാറയിൽ ഈ ബൈക്ക് പോലീസ് കണ്ടെടുത്തു കഴിഞ്ഞു. ഇനി ഇങ്ങോട്ട് തിരിച്ച് ഇവിടേക്ക് വരണം. ഇവിടെ വെച്ച് തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ ഇത്രയും ഒരു സംഭവം ഈ ഏരിയയിലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. പല പെൺകുട്ടി നടന്നു പോയിക്കൊണ്ടിരുന്ന ലിഫ്റ്റ് കൊടുക്കുക, ഇവിടെ വെച്ച് മൃഗീ മാറ്റി കൊല ചെയ്യപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഈ ഏരിയയിൽ ഒന്നും കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇത്തരം സംഭവം. ഇവിടെ ജനങ്ങളായിരിക്കും ഇത്രയും ആളുകളുടെ സ്ഥലത്ത് നിന്ന് ആളുകൾ കണ്ണിൽ പെടാതെ പോയത്. അത് 9:30 സമയം നടന്നപ്പോൾ രാവിലെ 8:30 വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ സ്കൂളിലൊക്കെ പോകുന്ന ഒരു സമയമാണ്. അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, ജോലിക്ക് പോകുന്നതിന് സമയം കഴിഞ്ഞു. ഇത് 9:30-10 ഇടയ്ക്കാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഏരിയയിലേക്ക് ആരും ഈ ഏരിയയിൽ വരാൻ സാധ്യതയില്ല ആ സമയത്ത്. അങ്ങനെയായിരിക്കണം പ്രതി ഇത്രയും ഒരു കൃത്യം ചെയ്തത്.